നബികീർത്തനങ്ങളുടെ ആഘോഷ പൊലിമയിൽ ഇന്നലെ ഒരു നല്ല ദിനം കൂടിയാണ് ഓരോ വിശ്വാസികളിൽ നിന്നും കൊഴിഞ്ഞുപോയത്. പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം കൊണ്ട് അനുഗ്രഹീതമായ സുദിനം. വിശ്വാസികൾക്ക് അളവറ്റ ആവേശവും സന്തോഷവും നൽകുന്ന പകലാണിത്. പ്രവാചക പ്രേമത്തിന്റെ ഇശലുകൾ നാടാകെ പരന്നൊഴുകുന്ന പുണ്യദിനം. തെരുവോരങ്ങളും പള്ളി മദ്രസാ സ്ഥാപനങ്ങളും വീടുകളുമടക്കം അലങ്കാര തോരണങ്ങളാൽ നിറഞ്ഞു കഴിഞ്ഞിരുന്നു. ഭക്ഷണവും മധുരപാനീയങ്ങളും ഘോഷയാത്രകളും കൊണ്ട് വിശ്വാസികൾ ഈ ദിനത്തെ വരവേറ്റത. ഇന്നലെ എല്ലായിടവും നബിദിന റാലികൾ സംഘടിപ്പിച്ചിരുന്നു. അതിൽ കണ്ണിനും കൽബിനും കുളിർമയേകുന്ന അനേകം കാഴ്ചകളായിരുന്നു ഈ കൊച്ചു കേരളത്തിൽ കാണാൻ കഴിഞ്ഞത്. മതഭ്രാന്ത് മൂത്ത് മനുഷ്യരെ തമ്മിൽ തല്ലിക്കാൻ നടക്കുന്ന കൃമികൾക്കുള്ള തിരിച്ചടി കൂടിയായിരുന്നു അത്. മതസൗഹാർദ്ദത്തിന്റെയും മാനവിക നന്മയുടെയും ഒട്ടേറെ കാഴ്ചകൾ കാണാൻ കഴിഞ്ഞു. നബിദിന റാലിയിൽ മധുരം വിളമ്പുന്ന ശിവൻ ചേട്ടനെയും മുന്നിൽ നിന്ന് റാലി നയിച്ച വർഗീസ് അച്ചായനെയും ബിരിയാണിയുടെ ടേസ്റ്റായി വിറക്കുന്ന നാണിയമ്മയുമൊക്കെയായിരുന്നു ഇന്നലെ കേരളം കണ്ടത്. പരിശുദ്ധ പ്രവാചകൻ ലോകത്തോട് ഉദ്ഘോഷിച്ചത് പരസ്പര സ്നേഹവും കാരുണ്യവുമായിരുന്നു. നബിദിനാശംസകൾ നേർന്ന നബിദിനാഘോഷ പരിപാടിയിൽ ഇനിയും അമ്പല കമ്മിറ്റിക്കാരും ശിവൻ ചേട്ടനും വർഗീസ് അച്ചായനും നാണിയമ്മയുമൊക്കെ ഈ നാട്ടിൽ തന്നെ ഉണ്ടാവും. നബിദിന റാലിക്ക് സ്വീകരണം നൽകിക്കൊണ്ട് പേരമ്പത്തൂർ ശ്രീ ദുർഗാ ഭഗവതി ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളും മുന്നോട്ട് വന്നിരുന്നു. മലപ്പുറം ചാലിയാർ പഞ്ചായത്തിലെ പെരുമ്പത്തൂർ നൂറുൽ ഹുദ മദ്രസ കമ്മിറ്റിയുടെയും മഹല്ലി ജമാഅത്തിന്റെയും നേതൃത്വത്തിലാണ് നബിദിന റാലി സംഘടിപ്പിച്ചത്. വിദ്വേഷ പ്രചാരണങ്ങൾ ചർച്ചയാകുന്ന കാലഘട്ടത്തിൽ നബിദിന റാലിക്ക് ക്ഷേത്രം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകിയത് മതസൗഹാർദ്ദം ഊട്ടിയുറപ്പിക്കുന്ന കാഴ്ചയാണ്. പ്രവാചകന്റെ അനുയായികളാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഈ സമയത്ത് ഇവരെ ഈ അമ്പല കമ്മിറ്റി ഭാരവാഹികളെ നാട്ടുകാരെ ഒരു വ്യക്തി ഞാൻ അഭിനന്ദിക്കുന്നതോടൊപ്പം അവർക്ക് വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വ തആല സന്തോഷവും രാഹത്തും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അവർക്ക് ഒരുപാട് അഭിനന്ദനങ്ങൾ അർപ്പിക്കുകയാണ്. അല്ലാഹു ഈ ഒരു കൂട്ടായ്മ എന്നും തരം നിർത്തിട്ടുമാറാവട്ടെ. എല്ലാവരും സൗഹാർദ്ദത്തോടുകൂടെ ജീവിതം റഹ്മ കൂട്ടായ്മ ഈ ഒരു പരിപാടിയിലൂടെ നമുക്ക് നിർദ്ദേശം നൽകുന്നത് ആ ഒരു പരിപാടിയുടെ ഭാഗമായാണ് നമ്മളൊക്കെ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. അല്ലാഹു നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ.